ഇഷ്ടമുള്ള ഡ്രസ്സ് പാകമാകാതെ വന്നാൽ അത് ഉപേക്ഷിക്കാൻ എനിക്ക് പണ്ടേ വലിയ മടിയായിട്ടോ, അത് മോളുടെ ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി ഉടുപ്പായിട്ടോ ഇത് ഞാൻ തന്നെ മോൾക്ക് വേണ്ടി തയ്ച്ചതാണ്. ഇത് ഒരുപാട് സമയമെടുത്ത് ഞാൻ ഒരുപാട് ലെയറായിട്ട് തയ്ച്ചത് കൊണ്ടാകാം ഇതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ഇതിനെയൊന്ന് നമുക്ക് റീയൂസ് ചെയ്താലോ. ഇത് മോൾക്ക് വേണ്ടി ഞാനൊരു പാർട്ടിക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു ഡ്രസ്സാട്ടോ ഇത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ധാരാളം സീക്വൻസ് വർക്കും അതുപോലെ തന്നെ താഴ്ഭാഗത്തൊരു ഫ്ലവറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കയിൽ ഒരുപാട് ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴോട്ട് ഞാൻ നെറ്റ് ലെയറായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഒത്തിരി ഫ്രില്ലിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു 2-3 ദിവസത്തെ പണിയുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം ഇതിനോട് എനിക്ക് ഒരു പ്രത്യേക ഇഷ്ടം. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്നൊരു ലോങ് സ്കേർട്ടാക്കി ഒന്ന് റീയൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിനെ റീയൂസ് ചെയ്യുന്നതെന്ന്. അപ്പം നമുക്ക് ഈ ഉടുപ്പിനെ നമുക്ക് റീയൂസ് ചെയ്ത് നല്ലൊരു ലോങ് സ്കേർട്ടാക്കുവാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതിൻ്റെ ആ ഫ്ലവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഫുള്ളായിട്ട് നമുക്കിതിനെ ഒന്ന് അഴിച്ചെടുക്കാം. ഉടുപ്പൊക്കെ അഴിച്ച് കുറച്ചുകൂടെയൊക്കെ ഞാൻ വിരിവുണ്ടാക്കി ഞാൻ മുകൾ ഭാഗമൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു പടിയൂടെ വെച്ച് കൊടുക്കണം. പടി വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ ആ ടോപ്പിൻ്റെ പുറകിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് ചെറിയൊരു പടി തയ്ച്ചിട്ടുണ്ട്. ഇതൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ സ്കേർട്ടിനെ പടിയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇലാസ്റ്റിക് അല്ല പീത്തയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അത് നമുക്ക് ടസൽസൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഫ്ലെയർഡായിട്ടുള്ള ഒരു അടിപൊളി സ്കേർട്ടാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഇട്ടുകൊണ്ടുള്ള കുറേ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ മോളുടെ ഇടുന്നതാണ്. അപ്പം നിങ്ങളതെല്ലാം കാണണം. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തണം. ഇതിൻ്റെ കൂടെ ഇടാനായിട്ട് ഞാൻ നല്ലൊരു ത്രെഡ് ടോപ്പ് കൂടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ധാരാളം ബീഡ്സും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.